അതൽപ്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ദിവ്യ വിചാരണയാൽ ഞങ്ങളെയും ലോകത്തെയും നയിക്കുകയും കാര്യസ്ഥനായി ഞങ്ങളെ നയിച്ച് ദൈവവഴികൾ നടക്കുവാൻ ശക്തി പകരുകയും ചെയ്യുന്ന ഞങ്ങളുടെ ഉടമസ്ഥനായ ദൈവമേ, അനുഗ്രഹപൂർണമായ ഈ പ്രഭാതത്തിനായി നന്ദി. ആരാധനയിലായിരിക്കുന്ന ഞങ്ങൾ എല്ലാവരുടെ മേലും ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന സകലമേലും അനുഗ്രഹത്തെ അയക്കുകയും പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണതയിൽ ആരാധിച്ച് പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്ക് കീഴ്പ്പെടുവാൻ കൃപയുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മാറ്റമില്ലാത്ത സാന്നിധ്യം കാര്യസ്ഥനായ അങ്ങയിലൂടെ ഞങ്ങൾ അനുഭവിക്കാനും വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ നിറവ് രുചിച്ചറിയുവാനും കൃപയുണ്ടാകണമേ. ഓരോ നിമിഷവും അവിടെ നിന്ന് ഞങ്ങളിൽ ഇടപെടുകയും ആത്മീയ ചിന്തനത്താൽ ഞങ്ങൾ നയിക്കുകയും ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ ഏറ്റുമിനിയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണം ദൈവമേ. ആമേൻ. ദൈവനാമം സ്തുതിക്കും പുകഴ്ചയ്ക്കും മഹിമയ്ക്കുമായി. ക്രിസ്തീയ ഗീതങ്ങളിൽ 23-ാമത്തെ ഗീതം പാടാം. 23-ാമത്തെ ഗീതം. ദൈവത്തിന്റെ വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക. ഇസ്രായേലെ നിന്റെ ദൈവമായ അടുക്കലേക്ക് മടങ്ങിച്ചിരിക്കുക. നിന്റെ അകൃത്യ നിമിത്തമല്ലോ നീ വീണിരിക്കുന്നത്.
നിങ്ങൾ അനുദാന വാക്യങ്ങളോടുകൂടെ എവിടെയടക്കൽ മടങ്ങിച്ചെന്ന് അവിടത്തോട് സകല അകൃത്യവും ക്ഷണിച്ച് ഞങ്ങൾ കൃപയോടെ കൈക്കൊള്ളണമേ, അനാഥന് തിരുസന്നിധിയിൽ കണ്ണു ലഭിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പ, ഞാൻ സ്വന്തത്തോളം അങ്ങയുടെ പ്രാർത്ഥന ചെയ്തിരിക്കുന്നു, ഇനി അവിടുത്തെ മകൻ എന്ന് നേരിട്ട് ഞാൻ യോഗ്യനല്ല, അവിടുത്തെ പുള്ളിക്കാരൻ എടുത്തനെ പോലെ എന്നാക്കണമേ എന്ന് പറയും എന്ന് പറഞ്ഞു. നമ്മുടെ കുറവുകൾ അനവധിയാണ്, നമ്മുടെ ബലഹീനതകൾ എണ്ണമറ്റതാണ്. കുറവുകളും ബലഹീനതകളും ക്ഷണിക്കുന്ന ദൈവസ്ഥിതിയാണല്ലോ നാം ആയിരിക്കുന്നത്. നമ്മെ അറിയുന്ന ദൈവത്തോട് മുട്ടുമുടക്കി സകല കുറവുകൾ വേറ്റുമറിഞ്ഞ് വിമോചനത്തിനായി അപേക്ഷിക്കാം. കർത്താവിന്റെ കരങ്ങളിൽ മുട്ടുകൾ അടക്കാൻ ദൈവരാജ്യത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുന്നതിന് എല്ലാ തടസ്സങ്ങളെയും മാറ്റുവാൻ കുറവുകളെ ക്ഷണിക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. അറിഞ്ഞും അറിയാതെ വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും പിടിച്ചുപോയ പിഴകൾ അത് നന്നായി ഉണർന്ന് ദൈവമേ എന്നോട് ക്ഷണിച്ച് എനിക്ക് മാപ്പ് നൽകി എന്നെ കരുതപ്പെടുന്നതാകണമേ, എന്റെ പാപം ക്ഷമിക്കണമേ എന്ന് ശാന്തമായി പ്രാർത്ഥിക്കാം. പാപസ്വീകാര അപേക്ഷയായി ആരാധനാക്രമം 11-ാമത്തെ പുറത്ത് കാണുന്ന ആ പ്രാർത്ഥന വളരെ ദയയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, അങ്ങയുടെ കരുണയുടെ കൊടുത്ത പ്രകാരം എന്റെ ലംഘനങ്ങളെ മാനിച്ചെടുക്കണമേ, എന്നെ നന്നായി കഴുകി എന്റെ അകത്യം പോകണമേ, എന്റെ പാപം നീക്കി എന്നെ വെളിയമാക്കണമേ, എന്റെ ലംഘനങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു, അങ്ങോട്ട് തന്നെ ഞാൻ പാപം ചെയ്തു, അങ്ങനെ കനിഷ്ഠമായി കൊണ്ട് ഞാൻ ചെയ്തിരിക്കുന്നു, സംസാരിക്കുമ്പോൾ അങ്ങനെ തീരുമാനമായും വിധിക്കുമ്പോൾ നിർബന്ധമായും ഇരിക്കേണ്ടതെന്നെ തന്നെ. ഇതാ ഞാൻ അകത്വത്തിലുമായി പാപത്തിന്റെ അമ്മ എന്നെ ഗർഭംധരിച്ചു, അന്തർഭാഗത്തിൽ സത്യമല്ല പഠിച്ചിരിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ഞാൻ ഗ്രഹിപ്പിക്കണമേ, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പുകൊണ്ടിനെ ശുചീകരിക്കണമേ, ഞാൻ ഹിമത്തെക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ, സന്തോഷവും ആനന്ദം എന്നെ കേൾക്കുമാറാക്കണമേ, അങ്ങോട്ട് ചാസ്തികൾ രസിക്കട്ടെ, എന്റെ പാപങ്ങൾ ക്രമാതപൂർണ്ണമാണെന്ന് മറയ്ക്കണമേ, എന്റെ അകൃത്യമുള്ള മാറ്റി വരണമേ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ പൊതുക്കണമേ, അങ്ങനെ സന്നിധിയിൽ എന്നെ തള്ളിക്കളയരുത്, അങ്ങനെ പരിശുദ്ധാത്മാവിനെ നിന്ന് കളിക്കുകയും വരുന്നത് അവിടുത്തെ രക്ഷയുടെ സംരക്ഷണയ്ക്ക് തിരികെ തരണമേ, മനസ്സിലുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ. ആമേൻ. യേശുക്രിസ്തു ജനത്തിന് വേണ്ടി മരിച്ചു, മാത്രമല്ല ചിതറിയിരിക്കുന്ന തന്റെ ജനത്തെ ഒന്നായിട്ട് ചേർക്കേണ്ടതിന് തന്നെ. ഞാൻ എന്റെ പ്രാണനെ മരണത്തിനൊഴുക്കി കളഞ്ഞുകൊണ്ട് അനേകരുടെ പാപം വഹിച്ചും അതിക്രമം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് യഹോവ പറയുന്നു. യേശുക്രിസ്തു മരിച്ചവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റവനല്ലേ? ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ കുറവുകളും ബലഹീനതകളും അത്ഭുതകരമായി ക്ഷണിച്ച ദൈവസന്നിധിയിൽ നിന്നുകൂടെ വിനയപ്പെടുത്താം. സർവശക്തനും കരുണയുള്ളതുമായ കർത്താവ്, പാപമോചനവും മാപ്പും ജീവിതം കൊടുക്കുന്ന അവസരവും പരിശുദ്ധാത്മാവിന്റെ കൃപയും ആശ്വാസവും നമുക്ക് നൽകി നമ്മൾ നടത്തുമാറാകട്ടെ. ആമേൻ. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന്റെ സ്തോത്രം കഴിയട്ടെ. അവിടുത്തെ അത്ഭുത നന്മകളെ ഒന്നൊന്നായി ഉണരാം. ഇത്രത്തോളം നമ്മൾ നടത്തിയിരിക്കുമ്പോൾ മാറ്റമില്ലാത്ത പരിശുദ്ധാത്മാവിന്റെ മറവ്
ഇനി നമ്മളിൽ വ്യാപരിച്ച് കാര്യസ്ഥനായി പ്രവർത്തിക്കട്ടെ. ദേഹം ദേഹി ആത്മാവിനെ തിരിച്ചു ലഭിച്ചുകൊണ്ട് ആരാധന കാണുന്നു. 18-ാമത്തെ പോത്തിൽ അവസാനം കാണുന്ന സ്തോത്രത്തെ, മറിയ ദൈവത്തെ പാടി സ്തുതിച്ച സ്തുതി നമുക്ക് ഒരുമിച്ച് അർപ്പിക്കാം. എന്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടെ തന്നെ താമസിക്കുന്ന കാഴ്ച കാഴ്ചിരിക്കുന്നുവല്ലോ. ഇന്ന് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യഗതിയുമായി ശക്തനായ എനിക്ക് വലിയ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധം തന്നെ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തന്റെ കരുണ തലമുറ തലമുറയോടിരിക്കുന്നു. തന്റെ പുരോഗമനം അവിടുത്തെ ബലം പ്രവർത്തിച്ചു. ഹൃദയകാര്യത്തിൽ അലങ്കരിച്ചിരിക്കുന്നവർ ചിന്തിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനം നടക്കി താണവർ ഉയർത്തിയിരിക്കുന്നു. വിശ്വസിക്കുന്നവരെ നന്മാടാൻ നിറച്ച് സമ്പന്നന്മാരെ കൊണ്ട് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരോട് അറിയിച്ചിട്ടുണ്ട്, അബ്രഹാമിനും അവന്റെ സന്തതിക്കും എന്നേക്കും കണ്ടാകേണ്ടതിന് ദാസനായി സ്വരങ്ങൾ. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞങ്ങളെ ശക്തരാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ദൈവമേ, സത്യത്തിന്റെ ആത്മാവെന്ന കാര്യസ്ഥനെ ഞങ്ങളുടെ ഉള്ളിലാക്കി ദൈവികമാവുന്ന നിറവിൽ സുരക്ഷിക്കുവാനും ആരാധിക്കുവാനും ഇനിയും പങ്കെടുത്തു വരികയാണ്. ആരാധനയിൽ നിന്റെ സാന്നിധ്യം പൂർണ്ണമായി അനുഭവിക്കാൻ അത്ഭുതം പ്രവർത്തിച്ചതാണ് തോന്നുന്നു. അവിടെ തച്ചാരനായി ആത്മാവിനെ നൽകി ദൈവകൃപയിൽ ഞങ്ങളെ നിറച്ച് സൂക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിലൂടെ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണം ദൈവമേ. ആമേൻ. ക്രിസ്തീയ ഗീതങ്ങളിൽ 502-ാമത്തെ ഗീതം നമുക്ക് ചേർന്ന് പാടാം. 502-ാമത്തെ ഗീതം. ഒന്ന് മുതൽ തീർത്ത
നമുക്കൊരുമിച്ച് വായിക്കാം. 42-ാം സങ്കീർത്തനം ഒരുമിച്ച് വായിക്കാം. എളിയവന് മാൻ നീർത്തോളിലേക്ക് ചെല്ലുവാൻ കാണിച്ചിരിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാണിച്ചിരിക്കുന്നു. എന്റെ ആത്മാവ് ദൈവത്തിനായി ജീവനുള്ള ദൈവത്തിനായി നിന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോഴും ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും. നിന്റെ ദൈവം എവിടെയെന്ന് അവൻ എന്നോട് എന്തിനു പറയുന്നുണ്ട്? എന്റെ മണ്ണീരാവും പകലും എന്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിന്റെ സന്തോഷം സമൂഹത്തിൽ ഞാൻ ദൈവാലയത്തിലേക്ക് ചെന്നുപോകുന്നത് എന്റെ ഉള്ളം എന്നിൽ പകരുന്നു. എന്റെ ആത്മാവിൽ നീ ഒഴിഞ്ഞു ക്ഷാപിച്ച് നിലനിൽക്കുന്നത് ദൈവത്തിൽ പ്രത്യാശ്രയിക്കുക. അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവമാകുന്നു. എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. എന്റെ ദൈവമേ എന്റെ ആത്മാവുമായി എന്നെ വിശ്വാസിച്ചിരിക്കുന്നു. അതുകൊണ്ട് ലോകം പ്രദേശിച്ചത് കർമ്മോൻ പർവ്വതങ്ങളിലും വിശ്വാമനെ വിളിച്ചു ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്റെ നീർച്ചാർമ്മങ്ങളെ വെച്ചാൽ ആഴിയായിരിക്കുന്നു. നിന്റെ ഓർമ്മ തീരുമാനങ്ങളെല്ലാം എന്റെ മേലെ കടന്നു പോകുന്നു. യഹോവ പകൽ നേരത്ത് തന്റെ ദയ കൽപ്പിക്കും. രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടാടി വളരുകയും എന്റെ ജീവന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ നീ എന്നെ മറന്നത് എന്ത്? ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ചു നടക്കേണ്ടി വന്നതുമെന്ന് എന്ന് ഞാൻ എന്റെ പാതയായ ദൈവത്തോട് പറയും. നിന്റെ ദൈവങ്ങളുടെ എന്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ അസ്ഥികളെ തകർക്കുമെന്ന് എന്നെ നിന്നിരിക്കുന്നു. എന്റെ ആത്മാവെ നീ വിഷാദിച്ചുവെല്ലാം ദൈവത്തിൽ പ്രത്യാശ്രയിക്കുക. അവനവിടെ കൂടെ പ്രകാശം എന്റെ ദൈവമാകുന്നു. എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അകത്തും ഉണ്ടാകട്ടെ. ആദ്യമെങ്കിലും എന്നേക്കുള്ള പ്രകാരം തന്നെ നിൽക്കുമ്പോൾ തന്നെ വിശുദ്ധ സുവിശേഷ പാഠഭാഗം, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 15-21 വരെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 15-21 വരെയുള്ള വചനങ്ങളെ ശ്രദ്ധിപ്പിക്കും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളു. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയോ അതിന് അവനെ ലഭിക്കാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. ഞാൻ നിങ്ങളെ അനാഥനായി വിടുകയില്ല. ഞാൻ നിങ്ങളെ അടുക്കില്ല. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾ ജീവിക്കും. ഞാൻ എന്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും എന്ന് നിങ്ങൾ അന്ന് അറിയും. എന്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവൻ ആകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തു. എന്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തു. നാം കേട്ടത് ദൈവവചനം. ഈ വചനങ്ങൾ നമ്മുടെ കാലിന് ദൈവവും പാതയ്ക്ക് പ്രകാശവുമായി അരുമനാഥൻ നടത്തുമാറാകട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ അനുഗ്രഹത്താൽ മറിക്കുകയും പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനം കൊണ്ട് ഞങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന കർത്താവേ, കാര്യസ്ഥന്റെ സാന്നിധ്യം കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് നൽകി നടത്തിയതിന് നന്ദി. അവിടത്തെയ ഞങ്ങളെ ദയിച്ചിരിക്കുകയും ദിവ്യവചനത്തെ ആത്മനിറവോട് ഞങ്ങൾ വിളക്കിത്തരികയും ചെയ്യണം. പിതാവേ, ഞങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്തു ആത്മാവിൽ സ്നേഹത്തിന്റെ നിറവിൽ ജീവിക്കുന്നു. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ദയവായി അംഗീകരിക്കുമാറാകണമേ. ആമേൻ. അനുഗ്രഹപൂർണമായ ഈ വിശുദ്ധ പ്രഭാതത്തിനായി ദൈവത്തിന് സ്തോത്രം.
ബഹുമാനരായ ദൈവമക്കളെ ഭവനങ്ങളിൽ ആയിരുന്നുകൊണ്ട് ശ്രദ്ധിക്കുന്ന എന്റെ മാതാപിതാക്കളെ സഹോദരങ്ങളെ കൊച്ചുമക്കളെ നല്ലവരായ സ്നേഹിതരെ ദൈവമക്കളെ എല്ലാവർക്കും മനോഹരമുള്ള പ്രഭാത വന്ദനവും ഹൃദയം നിറഞ്ഞ നന്മകളും ഞാൻ പ്രഭാതത്തിൽ ആശംസിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വാഗ്ദത്വം അഥവാ വാഗ്ദാനം എന്നതാണല്ലോ ഇന്നത്തെ വിഷയം. വളരെ ചുരുക്കമായി നമുക്ക് ഈ പാഠത്തിൽ നിന്ന് പഠിക്കുകയും ചെയ്യാം. ആഫ്രിക്കയിൽ പ്രേക്ഷക വേലയ്ക്ക് പോയ വൈദികൻ അവിടെയുള്ള ആദിവാസികളുടെ ഭാഷയിൽ പരിശുദ്ധാത്മാവിന്റെ പദം എന്തെന്ന് പറയുവാൻ കഴിയാതെ ചില ആഴ്ചകൾക്ക് ശേഷം ഈ വൈദികൻ കോടതിയിൽ ഒരാവശ്യമായി പോകേണ്ടതായി വന്നു. കോടതി ചില വാദപ്രതിവാദങ്ങൾ നടന്ന അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടായി. അവിടെ സെന്താമ വാഷി എന്ന പദം പലതവണ ആവർത്തിച്ചു പറയുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ഈ വൈദികൻ വൈകുന്നേരം ഗ്രാമത്തലവനെ സമീപിച്ച് ചോദിച്ചു, സെന്താമ വാഷി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്ന്. ആ ഗ്രാമത്തലവൻ ഓർമ്മപ്പെടുത്തി, ഓരോ ഗ്രാമത്തിലെയും നീതി നിഷേധിക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ് അയാൾ. അയാളുടെ പേരാണ് സെന്താമ വാഷി എന്നത്. ഓരോ ഗ്രാമത്തിലെയും നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ വിളിക്കുന്ന പദമാണ് ഇതെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് എന്നതിന് ഗ്രീക്ക് പദം പരക്ലിപ്തം എന്നാണ്. കോടതി വിസ്താരത്തിൽ നിന്നുമാണ് ഈ പദം തികച്ചും ഉണ്ടായിട്ടുള്ളത്. ഈ വാക്കിന് അശ്വാസപദൻ, ആലോചനക്കാരൻ, അഭിഭാഷകൻ, സഹായി, സ്നേഹിതൻ, പ്രോത്സാഹകൻ ഇങ്ങനെ തുറന്ന അർത്ഥങ്ങൾ ഉണ്ട്. കോടതിയുടെ മുന്നിൽ ഹാജരാക്കപ്പെട്ട കുറ്റവാളിക്ക് അനുകൂലമായി വാദിക്കുന്ന അഥവാ അനുകൂലമായി വാദിക്കാൻ എത്തുന്ന സുഹൃത്താണ് പാരക്ലീറ്റോസ്. ഈ പാരക്ലീറ്റോസ് എന്ന തർജ്ജമ ചെയ്ത് മലയാളത്തിൽ സ്വീകരിച്ചിട്ടുള്ള പദമാണ് കാര്യസ്ഥൻ. വിശുദ്ധ യോഹന്നൻ പതിനാലാം അധ്യായത്തിൽ സത്യത്തിന്റെ ആത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും എന്ന പദം വായിക്കുകയാണ്. ഇതേ നമ്മുടെ ഭാഷയിൽ പരിശുദ്ധാത്മാവ് എന്ന് ഭാഷാകാന്തരം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന് വിവിധ പേരുകൾ നമ്മൾ അറിയപ്പെടുന്നു. പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്, ക്രിസ്തുവിന്റെ ആത്മാവ്, ആശ്വാസപദൻ, ഇങ്ങനെ നമ്മൾ പല വിധത്തിൽ പല പേരുകളാണ് പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തെ അറിയാറ്. പരിശുദ്ധാത്മാവിനെ അറിയുവാൻ ചില ചിഹ്നങ്ങൾ അഥവാ ചില അടയാളങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. ജലം അഥവാ വെള്ളം, അഗ്നി, വായു അഥവാ കാറ്റ്, എണ്ണ, മഴ, പ്രാവ്, മുദ്ര, അച്ചാറ്, ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ ചിഹ്നങ്ങൾ കൊണ്ട് പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ നമുക്ക് നൽകി തരും. വിശുദ്ധ യോഹന്നാൻ പതിനാലാം അധ്യായത്തിൽ നാം ശ്രദ്ധിക്കുമ്പോൾ പതിനെട്ടാം വാക്യത്തിൽ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ
ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള യേശുക്രിസ്തുവിന്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു. അവിടെ ലോകം അവർക്ക് ചുറ്റും ഒരു പ്രതിസന്ധി നിറഞ്ഞ മതിൽ തീർക്കും എന്ന് യേശുക്രിസ്തുവിന് അറിയാം. ഈ സമയത്ത് ഏകാന്തത അനുഭവിക്കാവുന്ന ശിഷ്യര് യേശുവിന്റെ ഉപദേശത്താൽ ശക്തരാക്കുക എന്നതാണ് യേശുക്രിസ്തുവിന്റെ ഇവിടെയുള്ള ദൗത്യം. അതുകൊണ്ട് യേശു മുന്നമേ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ അനാഥരായി വിടത്തില്ല. ഇവിടെ യോഹന്നാൻ ഉപയോഗിക്കുന്ന പദം ഓർഫനോസ് എന്നാണ്. അതിന്റെ അർത്ഥം പിതാവില്ലാത്തവരായി വിടുകയില്ല, അനാഥരായി വിടുകയില്ല എന്നതിന് പിതാവില്ലാത്തവനായി വിടുകയില്ല, അപ്പനില്ലാത്തവനായി നിങ്ങൾ വിടുകയില്ല. അപ്പന്റെ അസാന്നിധ്യം ഉണ്ടെങ്കിലും അപ്പൻ കൂടെ ഉണ്ട്. ഈ ഒരു ധൈര്യം അടയാളം യേശു അവർക്ക് നൽകും. ഇവിടെ ചില സാഹചര്യങ്ങളിൽ ഈ പദം ഗുരു വിടവാങ്ങുന്നതിനെയും കുറിക്കുന്നു, അഥവാ വിശ്വസ്ത ശിഷ്യന്മാരിൽ നിന്ന് ശേഖമാനായ ഗുരു വിടവാങ്ങുന്നതിനെയും ഈ പദം കുറിക്കാം. ഒരിക്കലും സോക്രട്ടീസ് മരിക്കുമ്പോൾ പ്ലേറ്റോ ഇങ്ങനെ പറഞ്ഞു, ശിഷ്യരോട് ഇങ്ങനെ പറയുന്നുണ്ടായി, ഇനിയുള്ള നിങ്ങളുടെ ജീവിതകാലം പിതാവില്ലാത്ത കുഞ്ഞുങ്ങളെ പോലെ ജീവിക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തുകൊള്ളേ. ഇനിയുള്ള നിങ്ങളുടെ ജീവിതകാലം പിതാവില്ലാത്ത കുഞ്ഞിനെ പോലെ നിങ്ങൾ ജീവിക്കേണ്ടി വരും, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളേ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ യേശു ശിഷ്യനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, അഥവാ കൂടെ വസിക്കാൻ, കൂടെ കരുതാൻ, സഹായിക്കാൻ, ഏത് കാര്യത്തിനും നിങ്ങളോടൊത്ത് ഞാനുണ്ട്, ഒരിക്കലും ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് നമ്മിൽ കാര്യസ്ഥനായി ഇടപെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങൾ ചുരുക്കമായി പങ്കുവയ്ക്കട്ടെ. ഒന്ന്, അനന്തമായ സ്നേഹം. പരിശുദ്ധാത്മാവിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം അനന്തമായ സ്നേഹം. സ്നേഹം എന്താണെന്ന് നമ്മൾ ആരും പഠിപ്പിക്കട്ടെ. നമുക്ക് സ്നേഹിക്കാനറിയാം, മറ്റുള്ളവരെല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാം, നമ്മൾ അതിനുവേണ്ടി താല്പര്യപ്പെടാറുണ്ട്. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും അടിസ്ഥാനം സ്നേഹമാണ്. സ്നേഹത്തിലൂടെ മാത്രമാണ് യോഹന്നാൻ ഭവനം പണിയുക, കെട്ടുറപ്പുള്ള ജീവിതം നയിക്കുക, പടുത്തുയർത്തുക. ആ സ്നേഹം എന്ന് പറയുന്നത് ദീർഘമായി ക്ഷണിക്കുന്ന, ദയ കാണിക്കുന്ന, ദോഷം തിരിവിക്കാത്ത, വ്യാജമില്ലാത്ത ജീവിത അനുഭവങ്ങളെയാണ്. ആ കല്ലുകൾ കൊണ്ട് അടുപ്പും ചെട്ടിയോടുകൂടെ കോർത്തിണക്കിയ ഭവനം എന്ന് പണിയുവാൻ വാസ്തവത്തിൽ യോഹന്നാൻ ഇവിടെ പരിശ്രമിച്ചു. ആ ദൈവസ്നേഹത്തെ യോഹന്നാൻ അത്ഭുതകരമായി നമുക്ക് വിളമ്പിത്തരുന്നു എന്നതാണ് സത്യം. ദൈവം മനുഷ്യനെ സ്നേഹിച്ചു, യേശു ദൈവത്തെ സ്നേഹിച്ചു, യേശു മനുഷ്യനെ സ്നേഹിച്ചു, മനുഷ്യൻ യേശുവിനോട് ദൈവത്തെ സ്നേഹിച്ചു. യേശു പറഞ്ഞു, ദൈവം സ്നേഹം തന്നെ, ഞാൻ സ്നേഹം, ഞാൻ സ്നേഹം തന്നെ. അപ്പൊ ഇത് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒഴിച്ചുകൂടാൻ കഴിയാത്ത അനുഭവമാണ്. സ്നേഹമില്ലായെങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പെന്ന കൈത്താളമോ മാത്രം. എന്ത് ചെയ്താലും നമുക്ക് സ്നേഹത്തിലൂടെ ശിക്ഷിക്കാം, സ്നേഹത്തിലൂടെ ശാസിക്കാം, സ്നേഹത്തിലൂടെ ദൈവം അന്യപ്പെട്ടു പോകുന്നവരെ അടിപ്പിക്കാം. യോഹന്നാന്റെ പ്രത്യേകത ഈ സ്നേഹം കൊണ്ട് ആത്മീകമായ ഒരു ഭവനം ജീവിതത്തിൽ പടുത്തുയർത്തുക എന്ന ലക്ഷ്യം തന്നെ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ്
നമ്മളിടയിൽ ഉണ്ടാകുമ്പോൾ വരുമ്പോൾ നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കണം. മറ്റുള്ളവരെ സ്നേഹിക്കണം. സ്നേഹിക്ക ഉണ്ണി നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാണ് കവി പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നമ്മുടെ ജീവിതത്തെ മൊത്തമായി ദൈവത്തിൽ ഏൽപ്പിക്കുന്നതിന്റെ അടയാളമാണ് സ്നേഹം. ദൈവത്തിന്റെ സ്നേഹം യേശുക്രിസ്തു ക്രൂശിലൂടെ നമുക്കായി വിളമ്പിക്കുന്നു. ആ സ്നേഹം നാം ക്രൂശ് വഹിച്ചുകൊണ്ട് അഥവാ പരിശോധന വഹിച്ചുകൊണ്ട് കഷ്ടത ഏറ്റുകൊണ്ട് പൂർത്തീകരിക്കുവാൻ വിളിക്കപ്പെടുന്നതാണ്. ആ കടപ്പാട് ഞാൻ നിങ്ങൾ നിർവഹിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ കാര്യസ്ഥൻ നമ്മുടെ ഇടയിൽ ഉണ്ട്. അവൻ നമ്മെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ ക്ഷമിക്കുന്നു, വീഴ്ചകളിൽ കൈതാങ്ങുന്നു, താഴ്ചകളിൽ രക്ഷിക്കുന്നു. നാമും ആ ദൗത്യം അഥവാ സ്നേഹത്തിന്റെ ജീവിതത്തിന്റെ മാതൃക അഥവാ സ്നേഹത്തിന്റെ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്നത് നമ്മെ ബോധ്യപ്പെടുത്തട്ടെ. രണ്ടാമത് അനുസരണത്തിന്റെ അനുഭവം ദൈവം നമുക്ക് നൽകും. ഈ പരിശുദ്ധാത്മാവ് കാര്യസ്ഥനിലൂടെ അനുസരണത്തിന്റെ അനുഭവം നമ്മിൽ പങ്കുവയ്ക്കുന്നു. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാളികളുടെ മേധസ്സിനേക്കാൾ നല്ലത്. അനുസരിക്കുക സ്നേഹത്തിന്റെ തെളിവാണ്. യേശു പിതാവിനോട് സ്നേഹമുള്ളവനായിരുന്നതുകൊണ്ട് ക്രൂശോ ദൈവത്തെ അനുസരിച്ചു. അപ്പൊ ദൈവത്തിന്റെ അച്ഛൻ ഏതെത്തി ക്രൂശോ ക്രൂശിച്ച് വകുക എന്ന് പറയുന്നത് ദൗത്യം പൂർത്തീകരിക്കുക എന്നതാണ്. ആ ദൗത്യം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ സഹനശക്തി ഉണ്ടാകും. സഹനശക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഥവാ കാര്യസ്ഥന്റെ സാന്നിധ്യം നമ്മിൽ നിറഞ്ഞിരിക്കണം. അനുസരിക്കുക ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഈശ്വരനോട് കൂടെ എന്ന ബോധ്യം ഉണ്ടാകുക എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഗുരുവിന്റെ വഴികൾ അഥവാ ഗുരുവിന്റെ വഴിയാണ് ശിഷ്യന്മാർ പിന്തുടരേണ്ടത്. പഴയ ദൈവ ചിന്ത അനുസരിച്ച് ഗുരുവിന്റെ ഉപദേശമാണ് പിന്തുടരേണ്ടത്. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, ജീവിതമാണ് എന്റെ സന്ദേശം. അപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തതിന്റെ കാരണം യേശുവിനെ അനുസരിക്കുക, എല്ലാറ്റിലും അനുസരിക്കുക, ഏത് സമയം അനുസരിക്കുക, എന്തിനും യേശുവിനെ അനുസരിക്കുക. അത് പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്. അത് എളുപ്പമല്ല. അനുസരിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അബ്രഹാം സ്വന്തം മകനെ യാഗം കഴിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഒരു മറുചോദ്യം ഉണ്ടാകാതെ ഇസഹാക്ക് അനുസരണത്തോടെ ആ വിളവ് ചുമന്നുകൊണ്ട് യാത്ര ചെയ്തിരുന്നു അവന്റെ നന്നായിട്ട് അറിയാം. യേശു ശിഷ്യരെ വിളിക്കുമ്പോൾ വള്ളവും പടവും വലയുമെല്ലാം ഇട്ടിട്ട് അപ്പനെ അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് യേശുവിനെ അനുസരിച്ചത് നാം സുവിശേഷ ഭാഗങ്ങളിൽ വായിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അനുസരിക്കുന്നതിൽ ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യമെന്നത് ദൈവരാജ്യത്തിൽ എത്തിച്ചേരുക, അതിനുവേണ്ടി യേശുവിനെ അനുസരിക്കുക. നമുക്കറിയാം മൂത്തവർ ചൊല്ലും മുതുനിൽക്കാം, നമ്മൾ കേട്ടിട്ടില്ലേ? ആദ്യം ഇനിക്കുമോ കയ്ക്കുമോ കയ്ക്കി, പിന്നെ മതിരിക്കും. പക്വതയുള്ള പാകമായ വ്യക്തിത്വങ്ങൾ നമ്മെ ഉപദേശിക്കുന്നത് പലപ്പോഴും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ആദ്യവും വളരെ കയ്പായിക്കാം, കാരകാലത്തിന് ഉയരുപോലെ അഥവാ കാഞ്ഞിരത്തിന് ഉയരുപോലെ, പക്ഷെ പിന്നത്തെ മാധുര്യമുള്ള അനുഭവമായി അത് മാറും. യേശു പറഞ്ഞത് യേശുവിനെ അനുസരിക്കുക. ദൈവത്തെ യേശു അനുസരിച്ചു, ആ അനുസരണം ക്രൂശോ എത്തിച്ചു. നാമം ദൈവസന്നിധിയിൽ എത്തുമ്പോൾ
യേശുവിനെ അനുസരിക്കുവാൻ, ഗുരുക്കന്മാരെ അനുസരിക്കുവാൻ, മാതാപിതാക്കളെ അനുസരിക്കുക, സഹോദരങ്ങളെ അനുസരിക്കുക, മറ്റുള്ളവരെ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ നയിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം എന്ന വസ്തുത മറന്നുപോകരുത്. അവസാനമായി നൽകുന്ന അനുഭവം യേശുവിന്റെ സ്നേഹത്തിൽ വസിക്കുമ്പോൾ, യേശുവിനനുസരിക്കുമ്പോൾ സമ്പൂർണമായ ഒരു സംരക്ഷണം, സ്തോത്രം, സമ്പൂർണമായ ഒരു സംരക്ഷണം നമുക്ക് യേശു നൽകും, അഥവാ പരിശുദ്ധാത്മാവ് വാഗ്ദാനം ചെയ്യുന്നു. യേശു ശിഷ്യരെ വിളിച്ചു, ശിക്ഷ യേശുവിന്റെ പിന്നാലെ ഗമിക്കുന്നു. ഇതുവരെ യേശുവിന്റെ പിന്നാലെ സന്തോഷത്തോട് അനുഗമിച്ചു ജീവിച്ചു. ഇനി ഒറ്റ രാത്രി കൊണ്ട് ഇതെല്ലാം കീഴ്മയും മറിയാൻ പോകുന്നു. സമയമാണ് പെട്ടെന്നുണ്ടാകുന്ന വേർപാടിന്റെ, ഒറ്റപ്പെടലിന്റെ അനുഭവം അവിടെ മനസ്സുകൾ തകർക്കുമെന്ന് യേശുവിന് നന്നായിട്ട് അറിയാം. അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നാഥനില്ലായ്മ അഥവാ അനാഥത്വം എന്നത്. നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിൽ അവിടെ പ്രാർത്ഥന, അവിടെ ഉപദേശം, അവിടെ സാന്നിധ്യം ഭയങ്കര ചൈതന്യവും ഉറപ്പും നമുക്ക് നൽകുന്നതാണ്. അതുപോലെ യേശു ശിഷ്യരെ അനാഥനായി വിടുകയില്ല, യേശു കൂടെ ഉണ്ടായിരുന്നു കരുതുന്നു. നാഥനുള്ളപ്പോൾ സംരക്ഷണമുണ്ട്, കരുതലുണ്ട്, പ്രാർത്ഥനയുണ്ട്, സുരക്ഷിതത്വമുണ്ട്. എന്നാൽ നാഥൻ തങ്ങളിൽ നിന്നും അന്യപ്പെട്ട ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന അവസ്ഥ അല്ല. അതുകൊണ്ടാണ് യേശു അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾ അനാഥനായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ഈ വാഗ്ദത്തം അവർക്ക് ധൈര്യം പകരുവാൻ സാധിച്ചു. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിൽ അനുസരണത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് ആരായിരിക്കും? യേശുവാണ്, നമ്മുടെ നാഥനാണ്, നമ്മുടെ ഗുരുവാണ്, കാര്യസ്ഥനാണ്. അവിടെ നിന്ന് നമ്മൾ ഏത് സാഹചര്യത്തിലും സുരക്ഷിതമായി സംരക്ഷിക്കും എന്ന ധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാണ്. യേശുക്രിസ്തുവിന്റെ ആത്യന്തികമായ വിജയനാളിൽ ശിഷ്യർക്ക് സംരക്ഷണം ഉണ്ടാണ്. ഈ സംരക്ഷണത്തിന് ദൈവിക വെളിപ്പാട് അവർക്ക് നൽകണം. ആ ദൈവിക വെളിപ്പാട് വിലമതിക്കാൻ കഴിയാത്തത് തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ കോടതി വാക്കുപോലെ കാര്യസ്ഥൻ അവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അയക്കും, അവൻ നിങ്ങളുടെ സകല സത്യത്തിലും വഴി നടത്തും എന്ന് പറയുന്നത്. വഴിയിൽ വീണുപോകാതെ അവസാനം വരെ കാത്തു സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്ന വസ്തുത നമ്മൾ ഒരിക്കലും മറക്കരുത്. ശിഷ്യരെ സംബന്ധിച്ചിടത്തോളം യേശു അത്ഭുതകരമായ ആത്മീയ നദിയിൽ നിന്ന് അവരെ കോരി പോഷിപ്പിച്ചു, സമൂഹത്തെ കോരി പോഷിപ്പിച്ച് അവരെ നടത്തി. ഇനിയും അവരെ നടത്തുമെന്ന വാക്ക് യേശു അവരുടെ നൽകി. ആന്റണി മെല്ലോയുടെ ഒന്നിനി ഇഷ്ടം എന്ന ഗ്രന്ഥത്തിൽ അർത്ഥസമ്പുഷ്ടമായ ഒരു കൊച്ചു കഥയുണ്ട്. ഗുരുവിന് പ്രായമാണ്, ആരോഗ്യം ക്ഷയിച്ചപ്പോൾ മരിക്കരുത് എന്ന് ശിക്ഷ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു. അവരോട് ഗുരു ചോദിച്ചു, ഞാൻ പോയില്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെ കാണാൻ കഴിയും? ഞാൻ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ കഴിയുമെന്ന് ശിഷ്യരോട് ഗുരു ചോദിച്ചു. ശിഷ്യർ പറഞ്ഞു, അങ്ങനോട് കൂടെയുള്ളപ്പോൾ എന്ത് കാണുന്നതിലാണ് ഞങ്ങൾ പരാജയരായത്? ഈ ചോദ്യത്തിന് ഗുരു മറുപടി പറഞ്ഞില്ല.
ദിവസ കഴിഞ്ഞു ഗുരുവിന്റെ മരണനിമിഷം അടുത്തു അത് ഗുരുവിന് മനസ്സിലായി ശിഷ്യന്മാർ അടുത്തു എന്ന് ചോദിച്ചു അന്ന് പോയി കഴിയുമ്പോൾ എന്താണ് ഞങ്ങൾ കാണുക ആ പഴയ ചോദ്യം ശിഷ്യൻ ഗുരുവിനോട് ആവർത്തിച്ചു അന്ന് പോയി കഴിയുമ്പോൾ ഞങ്ങൾ എന്താണ് കാണുക തിളക്കമാർന്ന കഥകളോട് ഗുരു പറഞ്ഞു നദിക്കരയിൽ നിന്ന് വെള്ളം പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ ഇനി ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് നദി കാണാൻ കഴിയും അതെങ്ങനെയാണ് നദിക്കരയിലിരുന്ന് വെള്ളം പകർന്നു കൊടുക്കുകയായിരുന്നു ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് നദി കാണാൻ കഴിയും എന്താണ് നദി സ്നേഹത്തിന്റെ നദി കരുതലിന്റെ നദി സംരക്ഷണയുടെ നദി ജ്ഞാനത്തിന്റെ നദി അതിൽ നിന്നും ഗുരു ശിഷ്യർക്ക് കോരി നൽകിയത് ഗുരു പോയി കഴിയുമ്പോൾ ഈ നദിയിൽ നിന്നും അവർക്ക് കോരി മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ പരിപോഷിപ്പിക്കുവാൻ കഴിയും യേശു പറഞ്ഞു ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഭയപ്പെടുക ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥ നിങ്ങളുടെ അടുക്കൽ വരികയാണ് യേശു ഒരിക്കലും നമ്മെ അനാഥരായി വിടുന്നതിനുമല്ല കൂടെയുള്ള സ്നേഹിക്കുന്ന സംരക്ഷണം നൽകുന്ന കരുതുന്ന ഒരു ദൈവമാണ് കാര്യസ്ഥൻ നമ്മുടെ കൂടെ സകല സത്യത്തിലും ആ കാര്യസ്ഥൻ നമ്മെ വഴിയാക്കും ആ കാര്യസ്ഥന്റെ വാക്കനുസരിച്ച് ദൈവകൃപയിൽ ശരണപ്പെട്ട് നമുക്ക് മുന്നേറാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ വഴിനടത്തുന്നതാകട്ടെ ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി മുട്ടുകൊണ്ടാകട്ടെ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മെ സകല സത്യത്തിലും വഴി നടത്തും നമ്മോട് കൂടെ വസിക്കാൻ നമ്മെ കരം പിടിച്ച് നടത്താൻ നമ്മെ സ്നേഹിക്കാൻ നമ്മെ സംരക്ഷിക്കാൻ കാര്യസ്ഥൻ കൂടെ അവിടുത്തെ സുരക്ഷിതത്വം അവിടുത്തെ കരുതൽ നമുക്ക് കാണാം യേശു കൂടെ ഉണ്ടായിരുന്ന അറിവിന്റെ സ്നേഹത്തിന്റെ കരുതലിന്റെ ജ്ഞാനത്തിന്റെ നദിയിൽ നിന്ന് കോരി ശിക്ഷകൾ മോചിപ്പിച്ചു യേശുവിന്റെ അസാന്നിധ്യം അവരെ ധൈര്യപ്പെടുത്തക്ക വിധത്തിൽ കാര്യസ്ഥലയിക്കുമെന്നും പറഞ്ഞു അത് ലഭിക്കുമ്പോൾ ശിക്ഷ യേശു കോരി കൊടുത്ത നദിയിൽ നിന്ന് മറ്റുള്ളവരെ പോഷിപ്പിക്കുന്നവരായിരുന്നു നമുക്ക് ആ ദൗത്യമേറ്റെടുക്കാൻ അതാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന വാഴ്ത്തത്വം അവരൊരിക്കലും മാറിക്കൊണ്ടില്ല യേശുവിൽ നമുക്ക് സഭയോർക്ക് വേഗം സഭകൾ തുറന്ന് ആരാധിക്കുക സർവശക്തൻ വഴി ഒരുക്കേണ്ടത് അതിനെതിരായുള്ള കോവിഡ് എന്ന രോഗബന്ധം പൂർണ്ണമായി മാറ്റപ്പെടുവാൻ സ്വർഗമേ കനിയണമെന്ന് പ്രാർത്ഥിക്കാം ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തനം ഈ കൊറോണ എന്ന രോഗത്തിന്റെ വിമുക്തിക്ക് വേണ്ടി ആവശ്യമാണ് സകല ലോകത്തെയും ഓർക്ക ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനായി ലോകജനരുടെ സൗഖ്യത്തിനായി സംരക്ഷണത്തിനായി ദൈവത്തോട് അപേക്ഷിക്കാൻ ഇന്ത്യക്കായി എല്ലാ സംസ്ഥാനങ്ങൾക്കായി നമ്മുടെ കൊച്ചു കേരളത്തിനായി എല്ലാ ജില്ലകൾക്കായി തിരുവനന്തപുരം ജില്ലക്കായി പ്രാർത്ഥിക്കാം നമ്മുടെ ദേശത്തിനായി പ്രാർത്ഥിക്കാം ദേശവാസികളെ ക്രിസ്തുവിലായി നമുക്കാണ് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറച്ച് പരിപൂർണമായി പരിപാലിക്കുവാൻ പരിശുദ്ധാത്മാവെ കാര്യസ്ഥനേടണമേ എന്ന് പ്രാർത്ഥിക്കാം സഭയിൽ രോഗികളായി കഴിഞ്ഞ വ്യക്തിപരമായവർക്ക് സൗഖ്യദായകനായി യേശു കൊണ്ടിരിക്കേണ്ടതിനെ അപേക്ഷിക്കാം വിദേശങ്ങളായിരിക്കുന്ന കുടുംബമായും വ്യക്തിപരമായും തൊഴിലിടങ്ങളിലായിരിക്കുന്ന മക്കളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം രാജ്യസേവനങ്ങളിൽ ഔദ്യോഗിക രംഗങ്ങളിൽ ഇങ്ങനെ വിവിധ പ്രവർത്തനങ്ങൾ അതോടൊപ്പം കോവിഡ് എന്ന രോഗത്തിന്റെ വിവിധത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ
സമൂഹ പ്രവർത്തകർ നിയമജ്ഞന്മാർ ഭരണാധികാരികൾ എല്ലാവരെയും അത്ഭുതകരമായ ആശ്രാന്ത പരിശ്രമം ചെയ്ത എല്ലാ മക്കളുടെയും കരുതുക. യാതൊരു പ്രയാസങ്ങളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. ദൈവമേ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ആവശ്യമുള്ളവരെ ഓർക്ക ഈ നാളിൽ പരീക്ഷയ്ക്ക് വേണ്ടി തുറന്നുള്ള ദിവസങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി നമുക്കായി പ്രാർത്ഥിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവിടെ ഉന്നമനത്തിനായി അപേക്ഷിക്കാൻ തൊഴിലില്ലായ്മ ദാരിദ്ര്യത്തിലേക്ക് കടത്തിവിടുമ്പോൾ ഒരു പുതിയ വഴി ഒരുക്കുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കാര്യസ്ഥനെ ഞങ്ങളുടെ ഉള്ളത്തിൽ നിറച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കാം. പരിശുദ്ധാത്മാവിൻ ശക്തിയാലേ നിങ്ങളെ ശക്തനായി തീയ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലേ ഞങ്ങളുടെ ദേശത്തിലും
ഞങ്ങളുടെ സഭയിലെ രോഗികളായി കഴിഞ്ഞ എല്ലാവരെയും വ്യക്തിപരമായി ഉൾക്കട്ടെ. നാം അതിന്റെ സൗഖ്യമാകുന്ന സാന്നിധ്യം ഈ നാമുള്ള അനുഭവിക്കാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥന വിഷയം സമർപ്പിക്കപ്പെട്ടതെല്ലാം അവർ കാണുന്നതല്ല, അവർന്ന് കേൾക്കുന്നില്ല. അത് അർത്ഥവത്തായ മുത്ത് അനുഭവിക്കുന്നതിന് തടസ്സമായി തോന്നുന്നു. ക്ഷണിക്കുകയും പരിശുദ്ധാത്മാവ് സത്യത്തെ കാണിച്ചു തരികയും കരുതി ജയിച്ചിരുന്നത് എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ആരാധിക്കുവാൻ താല്പര്യപ്പെടുമ്പോൾ പിതാവെ ഞങ്ങളുടെ സഭകളെ തുറന്ന് സ്വതന്ത്രമായി ആരാധിക്കുന്നുള്ള വഴികൾ വേഗം ഒരുക്കണമേ, അതുള്ള സാധ്യത നൽകുകയും സഹായിക്കണമേ, അതിനെല്ലാം സാധ്യത നൽകുകയും ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടുന്നവർ, ദരിദ്രർ, വളരെ സാമ്പത്തികമായി തകർന്നിരിക്കുന്നവർ, തൊഴിലില്ലാതെ ആരംഭിക്കുന്നത് ദൈവത്തിന്റെ കൃപയാൾ മറച്ച് സമാധാനത്തോടെ പ്രതീക്ഷിക്കണം. ഒരാഴ്ചകളെല്ലാം ജീവിത അനുഭവങ്ങളിലും ദൈവസാന്നിധ്യം അനുഭവിക്കട്ടെ. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ശബ്ദം ശ്രദ്ധിക്കുന്ന ആരാധന അനുഭവിക്കുന്നില്ലേ, കാര്യസ്ഥനാവുന്ന നമ്മുടെ ആത്മാവിൽ നിറയട്ടെ, അവരെ സംരക്ഷിക്കണം. യേശു കൊണ്ട് നമ്മൾ ധൈര്യത്തോടെ മുന്നനുമാനത്തിൽ സമസ്തവും തൃപ്പാദത്തിലേൽപ്പിക്കുമ്പോൾ ദയവായി കുറവുകൾ ക്ഷണിച്ച് പ്രാർത്ഥനകൾക്ക് അനുഗ്രഹിക്കണം ദേവിതാവെ. ആമേൻ. സമാധാനത്തോടും വിശ്വാസത്തോടും ആശീർവാദം അനുഭവിക്കുകയും സകല ബുദ്ധിയെ കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെ നിങ്ങളുടെയും ക്രിസ്തുവിശ്വരേൽക്ക് കർത്താവ് നമ്മെ കാത്ത പരിപാലിക്കട്ടെ. കർത്താവ് തന്റെ കണ്ണുകൂട്ടത്തിലൂടെ നമ്മെ കടാക്ഷിച്ച് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവാം ദൈവത്തിന്റെ സഹിതം അനുഗ്രഹിച്ചു നടത്തുന്ന പരിശുദ്ധാത്മാവിന് സഹിതം ദൈവമക്കൾ നമ്മുടെ എല്ലാവരും ലോകരാഷ്ട്രങ്ങൾ കൊറോണ എന്ന രോഗനിമിത്തം ദൈവസമർത്ഥനത്തോടും എന്നേക്കും ഉണ്ടായിരിക്കുന്നതാകട്ടെ. ആമേൻ.